Welcome to Isha's Kitchen. ഇനി വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രഞ്ചി ചോക്ലേറ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ ഉണ്ടാക്കാന്ന്. അപ്പോൾ ഈ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ആണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. രണ്ടും മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഈക്വൽ ആയിട്ട് എടുക്കണമെന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടി നമുക്ക് നല്ല ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ റസിയാസ് കിച്ചൻ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. മിൽക്ക് ചോക്ലേറ്റ് ഞാൻ ഇവിടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഡാർക്ക് ചോക്ലേറ്റും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഡാർക്ക് ചോക്ലേറ്റ് ഇത് ചെറിയ ബ്ലോക്ക് ആയതുകൊണ്ട് ഞാനിത് 1.5 ബ്ലോക്ക് എടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇതുപോലെ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ആണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഡാർക്ക് ചോക്ലേറ്റും നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ടും കൂടി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഓവനിലാണ് മെൽറ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓവനിൽ വെക്കുമ്പോൾ കുറഞ്ഞ ടെമ്പറേച്ചറിൽ വെക്കണം കേട്ടോ. അപ്പോൾ 1 മിനിറ്റാണ് വെക്കുന്നത്. അതിനുശേഷം എടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊരു 40 സെക്കൻഡും കൂടി വെക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് മെൽറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു 10-20 സെക്കൻഡും കൂടി ഒന്ന് വെക്കാം. ഇടയിലൊന്നും നമ്മൾ എടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നത് മാത്രം. ഓവനിൽ നമ്മളെപ്പോഴും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ കുറഞ്ഞ ടെമ്പറേച്ചറിൽ വെക്കണം കേട്ടോ. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വെക്കാതെ നമ്മൾ 1 മിനിറ്റ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം എടുത്ത് ഇളക്കി കൊടുക്കണം. ഇത് മെൽറ്റ് ചെയ്യാൻ നമുക്ക് അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റ് ചെയ്തെടുത്താലും മതി. ഇപ്പം നമ്മൾ ചോക്ലേറ്റ് ഒക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ചോക്ലേറ്റിക്കുള്ള കാഷ്യൂ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ 1/2 കപ്പ് കാഷ്യൂ ആണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ളത്ര നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റിലേക്ക് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉണക്കമുന്തിരിയാണ്. ഒരു 1/4 കപ്പ് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് മുഴുവനായിട്ട് അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അതല്ലെങ്കിൽ ചെറുതായിട്ട് ഒന്ന് പൊടിച്ചു കൊടുക്കാം. അതും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്കൊരു ട്രേയിലേക്ക് ചോക്ലേറ്റ് മിക്സ് ഇട്ട് കൊടുത്ത് ഒരേ കനത്തിൽ ഒന്നിങ്ങനെ പരത്തിയെടുക്കാം. ഈ പാനിൽ ഒട്ടി പിടിക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബട്ടർ പേപ്പർ ഒന്നും വെക്കാതെ ഞാൻ ചോക്ലേറ്റിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് അതിൻ്റെ മേലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ സ്പാച്ചിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഒരു 5 മിനിറ്റ് ഒക്കെ വെച്ചാൽ മതിയാവും. അപ്പോൾ നമ്മളെ ക്രഞ്ചി ചോക്ലേറ്റ് നല്ല സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ചോക്ലേറ്റ് ട്രേയിൽ നിന്ന് മാറ്റാം.
നമ്മൾ കൈകൊണ്ട് വെറുതെ ഒന്ന് ഇളക്കിയാൽ തന്നെ അത് ട്രേയിൽ നിന്ന് വിട്ട് വരും. നമ്മളുടെ ഹോം മെയ്ഡ് ക്രഞ്ചി ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കൈകൊണ്ട് തന്നെ അങ്ങനെ പൊട്ടിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ച് നമ്മൾ ഇഷ്ടമുള്ള വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാവുന്ന ഈ ഒരു ക്രഞ്ചി ചോക്ലേറ്റ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പി ആയിട്ട് വരാം. താങ്ക് യു. റസിയാസ് കിച്ചൺ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ട് കാണുന്ന ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.